വിജ്ഞാൻ മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകൾ പുറത്തു വരികയാണ്. അതിനു മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ വിജ്ഞാൻ മീഡിയ എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുവാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ വേറൊരു സ്ഥലത്താണ്, അപ്പോഴാണ് ഈ വാർത്ത വളരെ പെട്ടെന്ന് അറിഞ്ഞത്. നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുവാൻ വേണ്ടി, വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുവാൻ വേണ്ടി തീരുമാനിച്ചതും. ഇന്ന് മുഖ്യമന്ത്രി, കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ഉത്രാടം ദിനത്തിൽ ഒരു പ്രത്യേക വാർത്താ സമ്മേളനം വിളിക്കുകയുണ്ടായി. ആ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ചില നിർദ്ദേശങ്ങൾ തന്നെയാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ 2021 ജനുവരിയോടുകൂടി തുറക്കുവാൻ സാധിക്കുമെന്നുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്. നേരത്തെ പല വിദ്യാർത്ഥികളും ഒക്ടോബറിലും നവംബറിലും ഡിസംബറിലും ഒക്കെ തുറക്കുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അതൊന്നുമല്ല, ജനുവരിയിലേക്കായിരിക്കും തുറക്കുവാനായിട്ട് സാധിക്കുക. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളത്തിൽ ജനുവരിയിൽ മാത്രമേ തുറക്കുവാൻ വേണ്ടി കഴിയൂ എന്നുള്ള ഒരു പ്രതീക്ഷയാണ് നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി നമ്മളുമായിട്ട് പങ്കുവച്ചത്. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രഖ്യാപനങ്ങൾ നടത്തി. പക്ഷേ ജനുവരിയിൽ തുറക്കുമെന്നുമായി ബന്ധപ്പെട്ട തീരുമാനമെടുക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്ക, ഡിസംബറിൽ കേന്ദ്ര സർക്കാരിന്റെ വിജ്ഞാപനം വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഡിസംബറിൽ ആ സാധ്യത നമ്മൾക്ക് പരിഗണിക്കേണ്ടി വരും. ഘട്ടം ഘട്ടമായിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറക്കുവാനുള്ള ഒരു നിർദ്ദേശമാണ് ഇന്നലെ ലോക്ക്ഡൌണിന്റെ ഇളവുകളുമായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ നമുക്ക് മുമ്പിലേക്ക് വെച്ചത്. 50% അധ്യാപകർക്ക് സ്കൂളിലേക്ക് പോകാം, അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്ക് സംശയം തീർക്കുവാൻ വേണ്ടിയും സ്കൂളിലേക്ക് പോകാം എന്നുള്ള ഒരു നിർദ്ദേശം. സെപ്റ്റംബർ 21 മുതൽ അത്തരത്തിൽ സ്കൂളുകൾ തുറക്കുവാൻ കഴിയുമെന്നുള്ള ഒരു നിർദ്ദേശം കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ ജനുവരിയിൽ മാത്രമേ 2021 മാത്രമേ സ്കൂളുകൾ കേരളത്തിൽ തുറക്കുവാൻ കഴിയുമെന്നുള്ള ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഓൺലൈനിന്റെ ക്ലാസുകൾ മുന്നോട്ട് പോകുമ്പോൾ വിദ്യാർത്ഥികൾക്ക് അത് വളരെ വിരസമായി തോന്നുമ്പോൾ, ഈ ഒരു സാഹചര്യത്തിൽ അതെങ്ങനെ സിലബസ് വെട്ടിക്കുറയ്ക്കാതെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അത് എത്രമാത്രം വിജയിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് നിരവധി പ്രഖ്യാപനങ്ങൾ നടത്തിയുണ്ടായി. കോവിഡിന് ശേഷം വിദ്യാർത്ഥികൾ വിദ്യാലയങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ഒരു പുതിയ മാറ്റത്തിന്റെ തുടക്കമായിരിക്കും അത്. കാരണം ഒരുപാട് പ്രത്യേകതകളായിരിക്കും അവരെ അവിടെ കാത്തിരിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരുന്നു. അതോടൊപ്പം തന്നെ 100 ദിവസത്തിനുള്ളിൽ  250 സ്കൂളുകളുടെ പണി പൂർത്തിയാക്കുവാനുള്ള ശ്രമത്തിലാണ് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് എന്നും അറിയിച്ചിരിക്കുന്നു. അതോടൊപ്പം 500,000 വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് നൽകുന്ന പദ്ധതി അതുടനെ തന്നെ ആരംഭിക്കുവാൻ വേണ്ടി പോകുന്നു. നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്താണ് 500,000 വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് നൽകുന്നു ആ ബന്ധപ്പെട്ട വാർത്ത. അപ്പോൾ 500,000 വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് നൽകുവാൻ വേണ്ടി പോകുന്നു. അതോടൊപ്പം തന്നെ 10 ITIയുടെ ഉദ്ഘാടനം ഉടനെ തന്നെ ഉണ്ടാകുമെന്നറിയുന്നു. അതോടൊപ്പം തന്നെ 11,400 സ്കൂളുകൾക്ക് വലിയ ലാബ് സംവിധാനം ഒരുക്കുവാൻ വേണ്ടി പോകുന്നു. തീരദേശത്തെ സ്കൂളുകൾ നവീകരിക്കുവാൻ വേണ്ടി പോകുന്നു. അതോടൊപ്പം തന്നെ എല്ലാ LP സ്കൂളുകളും ഹൈടെക് സ്കൂളുകളിലേക്ക് മാറുന്നു. അതോടൊപ്പം തന്നെ സർക്കാർ എയ്ഡഡ് കോളേജുകളിൽ 150 പുതിയ കോഴ്സുകൾ ആരംഭിക്കുവാൻ വേണ്ടി പോകുന്നു തുടങ്ങി വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്രമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന പ്രഖ്യാപനങ്ങളാണ് ഇന്ന് പ്രധാനമായിട്ടും മുഖ്യമന്ത്രി നമ്മുടെ പുതിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തുതന്നെയായാലും വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒരു കരുതൽ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പും നമ്മുടെ സർക്കാരും നൽകുന്നുണ്ട് എന്നതിൻ്റെ സൂചന തന്നെയാണ് ഇന്ന് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, വിദ്യാഭ്യാസ മേഖലയിലെ വാർത്തകൾ പറയുന്നതിന് മുമ്പായിട്ട് മുഖ്യമന്ത്രി പറഞ്ഞത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ഇതാണ്. കോവിഡിന് ശേഷം വിദ്യാർത്ഥികൾ വിദ്യാലയങ്ങളിലേക്ക് ചെല്ലുമ്പോൾ അവർക്കൊരു പുതുമ അനുഭവപ്പെടും. അത്തരത്തിൽ സമഗ്രമായ മാറ്റങ്ങൾ നമ്മുടെ സ്കൂളുകളിൽ ഉണ്ടാകുവാൻ വേണ്ടി പോകുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട സന്തോഷകരമായ വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. പക്ഷേ നമ്മളെ ഏറ്റവും ആശങ്കപ്പെടുത്തുന്നത് ജനുവരിയിൽ മാത്രമേ കേരളത്തിൽ വിദ്യാലയങ്ങൾ തുറക്കുവാൻ കഴിയൂ എന്നുള്ള ഒരു വാർത്ത തന്നെയാണ്. ഇതെങ്ങനെ നമ്മൾക്ക് ഉൾക്കൊള്ളാൻ കഴിയും, വിദ്യാർത്ഥികൾക്ക് എങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയും, രക്ഷകർത്താക്കൾക്കും അധ്യാപകർക്കും ട്യൂഷൻ സെൻ്ററുകൾക്കുമൊക്കെ ഇതെങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയും എന്നുള്ളതാണ് ഇനി പലരുടെയും പ്രതികരണങ്ങൾ വരേണ്ടതുണ്ട്. കാരണം 2021 ജനുവരിയിൽ തുറക്കുമ്പോൾ തീർച്ചയായിട്ടും മാർച്ചിലാണ് നമ്മളുടെ അധ്യയന വർഷം അവസാനിക്കുന്നത്. അപ്പോൾ കേവലം 2 മാസക്കാലം മാത്രമാണോ നമ്മുടെ അധ്യയന വർഷം നീണ്ടു നിൽക്കുന്നത്. മെയിലേക്ക് പോലും നമ്മുടെ അധ്യയന വർഷം നീട്ടിയാൽ പോലും പാഠഭാഗങ്ങൾ കൃത്യമായി തന്നെ പഠിപ്പിച്ചു തീർക്കുന്നതിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. അതോടൊപ്പം ഓൺലൈൻ ക്ലാസുകൾ നമ്മളുടെ സ്കൂൾ ക്ലാസുകൾക്ക് പര്യാപ്തമല്ല, അത് അപര്യാപ്തമാണ്. പല വിദ്യാർത്ഥികൾക്കും പലതരത്തിലുള്ള സംശയങ്ങൾ, പല ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നുണ്ട്, പലർക്കും മനസ്സിലാകുന്നില്ല എന്നുള്ള വ്യാപകമായ പരാതികൾ ഉയരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ജനുവരി വരെ നീളുന്നത് തീർച്ചയായിട്ടും അത് വലിയ പ്രതിസന്ധിയും പ്രത്യാഘാതങ്ങളുമായിരിക്കും നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ സൃഷ്ടിക്കുവാൻ വേണ്ടി പോകുന്നത്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച മറ്റു പ്രഖ്യാപനങ്ങളെല്ലാം തന്നെ വിദ്യാർത്ഥികൾക്ക് സന്തോഷം നൽകുന്നതാണ്. എന്തായാലും ഇപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന സ്കൂൾ അന്തരീക്ഷമായിരിക്കില്ല നിങ്ങൾ സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ എന്നുള്ളതാണ് മുഖ്യമന്ത്രി നമ്മൾക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ, അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ക്ഷേമ പെൻഷനുകൾ 100 രൂപ കൂട്ടുവാനുമുള്ള ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. മൊറട്ടോറിയം നീട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു തുടങ്ങി ഒരുപാട് പ്രഖ്യാപനങ്ങൾ മുഖ്യമന്ത്രി നടത്തുകയുണ്ടായി. അപ്പോൾ തീർച്ചയായിട്ടും വിദ്യാഭ്യാസ മേഖലയിൽ സന്തോഷപ്പെടുത്തുന്നു, അതോടൊപ്പം തന്നെ ആശങ്കപ്പെടുത്തുന്നതുമായ വാർത്തകളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതെങ്ങനെയായിരിക്കും വിദ്യാഭ്യാസ മേഖലയിൽ പ്രതിസന്ധികൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഇത്
എങ്ങനെ മുന്നോട്ട് പോകുമെന്നതിനെ പറ്റി വ്യക്തമായിട്ടുള്ള ഒരു സ്കൂൾ തുറപ്പുമായി ബന്ധപ്പെട്ട് വ്യക്തമായ ഒരു ഉത്തരം നൽകുവാൻ കഴിഞ്ഞില്ല. എങ്കിലും പ്രതീക്ഷ മാത്രമാണ് മുഖ്യമന്ത്രി പങ്കുവച്ചത്. എന്തായാലും കേന്ദ്രത്തിന്റെ ലോക്ക്ഡൌൺ ഇളവിന്റെ പ്രഖ്യാപനം കൂടി വന്നതിന് ശേഷം മാത്രമേ അന്തിമമായ ഒരു തീരുമാനം എടുക്കുവാൻ കഴിയൂ. എന്തായാലും മുഖ്യമന്ത്രി ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്ന ഒരു വാർത്ത തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ സംസ്ഥാനത്തിന്റെ അധിപൻ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. കേരളത്തിലെ സ്കൂളുകൾ ജനുവരി 2021 ജനുവരിയിൽ മാത്രമായിരിക്കും തുറക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്.